കൂട്ടുകാരെ, നമ്മളിപ്പം വയനാട് പോയാണ്. അപ്പൊ നമുക്ക് അടുക്കള ചോട്ടയാക്കാം. എന്താ ചെയ്യുന്നേ? കൊത്തുനാളെ എന്താ ചെയ്യുന്നത്? എന്തിനാ അങ്ങോട്ട് വൃത്തിയാക്കുന്നത്? ആരാ നടുക? അച്ചാവി മുങ്ങമ്മി നടുവോ? എന്തൊക്കെയാ നടുന്നത്? വെണ്ടക്ക, പച്ചമുളകുണ്ട്. ആ പച്ചമുളക്. പച്ചക്കറി നടാനാ? തിന്നാലോ? അത് അസിയാമേ, പൂച്ച മാന്തോ ഇങ്ങോട്ട് വന്നോ? പച്ചപ്പൊടി കൂട്ട്. ഇപ്പൊ വിത്ത് കിട്ടു. അപ്പോഴാണ് നമ്മള് കല്ലിട പോയാണ്. അസിയാവന്റെ വിത്തൊക്കെ മുളച്ചല്ലോ. വിത്തൊക്കെ മുളച്ചു അസിയെ. എല്ലാവരും ഇതുപോലെ ചെയ്യണം. നടക്കണേ, ഇതുകൂടെ നടക്കണം. അയ്യോ, നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവില്ലേ? നടന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞു ചെടിയൊക്കെ പോവില്ലേ? ബെലിച്ചെടി പോവില്ലേ? ബെലിച്ചെടി കൊണ്ട് പോവില്ലേ? വലിയ ചെടിയും ചെറിയ ചെടിയും ഒക്കെ ചവിട്ടിട്ടുണ്ടെങ്കിൽ പോകൂലേ? അച്ഛാവന്റെ വിത്തൊക്കെ വലുതായി വലുതായി. അയ്യോടെ കൊറേ ഇലകൾ വീണിട്ടുണ്ടല്ലോ വാവേ. അതാ പ്ലാവിന്റെ ഇല കണ്ടാ? അതൊക്കെ നമുക്ക് പൊറുക്കി കളയണ്ടേ? ഇനി ആവണത്രേ. എല്ലാരും ഈ കുറച്ച് അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിട്ട് എല്ലാ ദൂരത്തും വെള്ളം വെക്കണേ. എപ്പോൾ